ഹായ് നമസ്കാരം ഞാൻ മനോജ് വർഗീസ് പറയുന്നത് ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേ ഒരു കുക്കിംഗ് വീഡിയോ എങ്ങനെ നമുക്ക് കപ്പയിറച്ചി ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം നാട്ടിലെ സ്റ്റൈൽ പോലെ ഒരു കപ്പയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് ശരിയാവുമോ എന്നറിയില്ല ഒരു എക്സ്പെരിമെന്റ് ആണ് അപ്പൊ നമ്മളിവിടെ കഴിഞ്ഞ ദിവസം ബോൾട്ടൺ മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പോ നല്ല ബീഫ് കിട്ടി ഫ്രഷ് ബീഫ് കിട്ടി നമ്മളത് വാങ്ങിച്ചിട്ട് ഇപ്പൊ ഫ്രീസ് ചെയ്ത് വെച്ചേക്കായിരുന്നു ഒരാഴ്ചയായി പോയിട്ട് അപ്പൊ അതുകൊണ്ട് ഇത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കാണ് അപ്പൊ കഴിഞ്ഞ ദിവസം പോയില്ലേ ബോട്ടലിൽ പോയി ഇറച്ചി മീൻ വാങ്ങാൻ വേണ്ടിട്ട് അപ്പൊ ഒന്ന് വാങ്ങിച്ച ബീഫാണ് ഞാൻ ഈ ബീഫ് വാങ്ങിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ബീഫ് ഉണ്ടായിരുന്നു ഇതിനകത്ത് എല്ല് കൂടി എല്ലുണ്ട് എല്ല് മിക്സ് ചെയ്ത ബീഫിന് 5 pounds ഇവിടുത്തെ റേറ്റ് ആയിരുന്നത് എല്ല് ഇതിനകത്ത് എല്ലും ഇതിന്റെ മാംസവും കൂടി മിക്സ് ചെയ്തേനെ ഈ മാംസം മാത്രം ഉള്ളതിന് 7 or 8 pounds അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞ കപ്പ ഇറച്ചിയല്ലോ അപ്പൊ കുറച്ച് എല്ലൊക്കെ സെറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം കടിക്കാൻ പല്ലത്രയുടെ വർക്കൗട്ടല്ല എന്നാലും നമുക്ക് നോക്കാം അപ്പൊ ഞാൻ ബീഫ് കൊണ്ടുവന്നിട്ട് ഇവരെങ്ങനെ കട്ട് ചെയ്തതാണ് ഏകദേശം ഈ ഒരു സൈസിലാണ് ഇവർ കട്ട് ചെയ്ത് തന്നെ ഇതൊരു അപ്പൊ നമ്മളിതൊന്ന് ഒരു 3-4 pieces ആക്കിയിട്ട് ചെറുതാക്കണം ഓക്കെ ഞാനപ്പൊ അതിന്റെ പിരണ്ടും തുടങ്ങാണ് പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന കുക്കിംഗ് വീഡിയോ ആയതുകൊണ്ട് ചില പോരായ്മകളൊക്കെ ഉണ്ടാവും നിങ്ങളായ നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ ഇതൊക്കെ കാണണേ അപ്പൊ അതുകൊണ്ട് അത് കുഴപ്പമുണ്ടാവില്ല ഞാൻ വലിയ കുക്കൊന്നല്ല പിന്നെ ഈ പറഞ്ഞ പോലെ കൂട്ടുകാർ കൂടുമ്പോഴും പഠിക്കുന്ന സമയത്തൊക്കെ പിന്നെ വീട്ടിൽ ആരെങ്കിലും ഇല്ലെങ്കിൽ നമ്മള് ഫുഡ് വയ്ക്കും അപ്പൊ അത്രമാത്രമേ ഉള്ളൂ കുക്ക് ചെയ്തുള്ള പരിചയം പക്ഷെ നമ്മളിന്ന് നാട്ടിലെ സ്റ്റൈൽ പോലെ തന്നെ കുക്ക് ചെയ്യാന്ന് ചോദിച്ചാ അപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ചു എങ്ങനെ കപ്പയിറച്ചി ഉണ്ടാക്കണേന്നൊക്കെ നമ്മൾക്ക് ജനറൽ നോളജ് ഉണ്ട് എങ്ങനെ കപ്പയിറച്ചി ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം പക്ഷെ എന്നാലും കുറച്ച് ക്ലാരിഫിക്കേഷനും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ അതെ ഈ സാധനം നമ്മളൊരു 3-4 pieces ഒക്കെ ഇറക്കാണ്ടാ കുഞ്ഞു സെ പറഞ്ഞ നമ്മൾ എന്താണ് ചെയ്യാൻ പോണേന്ന് ഈ ഒരു സൈസിലാണ് നമ്മൾ കട്ട് ചെയ്യണത് ഇനിയുള്ളത് ഈ എല്ലാണ് ഈ എല്ല് മുറുക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടാണ് അതിന് ഈ കത്തി മതിയാവും തോന്നല ചെറിയൊരു സാഹസം കാണിക്കേണ്ട ഒരു കുറെ പിന്നെ ഞാന് ഒരു കാര്യം പറയാൻ പോകുന്നു ഇതിന്റെ ക്യാമറ വർക്ക് ചെയ്യുന്നത് എന്റെ വൈഫുണ്ടോ ആള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കാണ് അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ അവളൊക്കെ തന്നെയാണ് ചെയ്യണേ പിന്നെ ഞാനിങ്ങനെ ഷോ മാത്രമേ ഉള്ളൂ എല്ലാം അവളെ കൊണ്ട് തന്നെ നമുക്ക് അറിയിപ്പിക്കാം അല്ലേ അപ്പൊ എല്ലൊരു വലിയ സംഭവമായിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കാണ് ഇത് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൊരു ഐഡിയ ഇല്ല എന്നാലും നോക്കാം കുഞ്ഞുസിനിട്ട് മതിയോ ഇത് നിനക്കും തരില്ല നമ്മൾ വേറെ ആരും കഴിക്കില്ല കേട്ടോ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ എല്ലിലുള്ള മാംസത്തിന്റെ ഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് ഈ എല്ലൊന്ന് കട്ട് ചെയ്യണം ഓക്കെ എല്ല് നമുക്ക് അവസാനം ഫൈനലി കട്ട് ചെയ്യാം കണ്ണൊക്കെ നല്ല പുകച്ചിലാണ് കണ്ണെന്നറിയാണ് സവള അടിപൊളിയാ ഞാനല്ല അരിഞ്ഞത് വൈഫാണ് അരിഞ്ഞത് പക്ഷെ വീഡിയോ എടുത്തത് കാരണം തൊട്ടടുത്തു നിന്ന് ഇങ്ങനെ പിടിച്ചു തരണം എന്റെ കണ്ണൊക്കെ നിറയണം അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾ വേറൊരു സ്ഥലം പരിചയപ്പെടുത്താം ഇതാണ് ഫ്രോസൺ കപ്പ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടില് കപ്പ ഇതുപോലെ ഇങ്ങനെ പീസ് ആയിട്ട് പച്ചക്കപ്പയാണത് നിങ്ങൾ കണ്ടൊക്കെ കാണിച്ചു തരാതെ വേണ്ട ഐസാണ് ചെയ്തിട്ട് ഇതിങ്ങനെ ഫ്രീസ് ചെയ്തിട്ട് ഈ പാക്കറ്റിൽ കിട്ടും ശരിക്കും പറഞ്ഞാൽ ഈ കപ്പ നല്ല നല്ല അടിപൊളി കപ്പയാണ് നല്ല സാധനം ഉണ്ടോ അപ്പൊ നമ്മൾ ആദ്യം ഈ കപ്പ എടുത്തത് ഇതുണ്ടാവേ അപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കപ്പ അതുപോലെ തന്നെ ബീഫ് കണ്ടോ അപ്പൊ ഇനി ഇത് കഴുകിയതിന് ശേഷം നമ്മൾ ഈ കപ്പ മാത്രം ഒന്ന് വേവിക്കണം ഇതിങ്ങനെ കട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇരിക്കണേ ഒന്ന് കഴുകി എടുത്തൊന്ന് വേവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിന് അതേ സെയിം അതേ ഇതിനകത്ത് തന്നെ നമുക്ക് കഴിക്കാനും പറ്റും അപ്പൊ ഞാനിതൊന്ന് കഴുകാണേ Thank you.
അപ്പോൾ നമ്മൾ കപ്പ കട്ട് ചെയ്യണം കേട്ടോ നമ്മുടെ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കപ്പയും ചക്കയൊക്കെ കണ്ടുകിടന്നിട്ട് ചക്ക പൈസ വാങ്ങിച്ച് കപ്പയൊക്കെ ഇതുപോലെ വാങ്ങിച്ച് പുതിയൊരു സാധനം പരിചയപ്പെടുത്താറ് തേങ്ങ എന്ന് സംഭവം ഇവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും കിട്ടുമ്പോ പറയണത് എല്ലാം കിട്ടും പക്ഷെ ഒക്കെ ഇതിന് ഭയങ്കര പൈസയാണ് നമ്മുടെ നാട്ടിലും പൈസയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര പൈസയാണ് അപ്പൊ ഞങ്ങൾക്ക് വളരെയേറെ ആഗ്രഹത്തിന് പുറത്തു ഞങ്ങൾ വാങ്ങിച്ചാണ് തേങ്ങ ആകെ ഇത്രയും വലുപ്പമുള്ളൂ അപ്പൊ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ കണ്ടൊരു വീഡിയോ ഉണ്ടോ അപ്പൊ ഈ രണ്ട് കണ്ണിന്റെ നേരെയുള്ള കണ്ണ് എന്ന് വെച്ചാൽ ഇതിന്റെ നേരെയുള്ള കണ്ണ് സോഫ്റ്റ് ആയ കണ്ണിന്റെ തേങ്ങയുടെ കണ്ണിന്റെ ഓപ്പോസിറ്റ് തട്ടിക്കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഇവിടെ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ പൊട്ടിക്കാൻ പറ്റും എന്ന് പറയണേ അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ ചമ്മറിയില്ല ട്രൈ ചെയ്ത് നോക്കണം ദൈവമേ കോമഡി തേങ്ങ പൊട്ടിയിട്ടുണ്ട് പക്ഷെ ഷേപ്പ് മാത്രം വ്യത്യാസമുണ്ട് ഒരു മിനിറ്റ് അപ്പൊ തേങ്ങ പൊട്ടി പക്ഷെ കറക്റ്റ് പട്ടത്തിലല്ല പൊട്ടിയത് പക്ഷെ എന്നാലും തേങ്ങ പൊട്ടിയിട്ടുണ്ട് നിങ്ങക്ക് കാണാൻ പറ്റും വെള്ളം വേണം ഇനി ഈ ചെറിയ തേങ്ങ നമുക്കൊന്ന് ചരണ്ടി എടുക്കണം പക്ഷെ പറഞ്ഞ പോലെ നമുക്ക് കൃത്യമായിട്ട് പൊട്ടിക്കാൻ പറ്റില്ല പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ചപ്പോ കുഴപ്പമുണ്ടായിരുന്നില്ല നോക്കട്ടോ അടിപൊളി നല്ല ശബ്ദം അല്ലേ നല്ല മധുരം നല്ല കശ് നല്ല ടേസ്റ്റ് ഉണ്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ നല്ല മൂത്ത് വിളഞ്ഞ തേങ്ങ ഉണ്ടോ നല്ല തേങ്ങയാണ് ഇനി ഇത് ചിരണ്ടി എടുക്കുമ്പോ എന്താവോ അവസ്ഥ എനിക്കറിയില്ല എന്തായാലും നമുക്ക് നാട്ടിൽ നിന്ന് ഒരു ചെറിയ ചിരവേ ഉണ്ടെന്നുണ്ട് ഇവിടെ അപ്പൊ അത് വെച്ച് നമുക്കൊന്ന് ചിരണ്ടി വെക്കാം നമ്മൾ കാരണം തേങ്ങ എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കപ്പ അരിച്ചില് തേങ്ങ വറുത്തരച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാ അപ്പൊ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഓക്കെ നമ്മുടെ സംഭവങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഞാനിത് ഈ ഒരു പാത്രത്തില് അത്യാവശ്യത്തിന് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി മസാലപ്പൊടി ഉപ്പ് ഇത്ര സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പൊ നമ്മള് ഇപ്പൊ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഈ ബീഫിനകത്തേക്ക് ഈ മസാലകൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചേർക്കണേ പിന്നെ ഈ പച്ചമുളക് ഇഞ്ചി വേപ്പില ഉള്ളി ഇതൊക്കെ നമ്മൾ ഒരുമിച്ചിട്ട് ബീഫിലിട്ടാണ് വേവിക്കണേ അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബീഫിലേക്ക് ശരിക്കും ഇതൊക്കെ പിടിച്ചു ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് പിടിക്കും നന്നായിട്ട് വറക്കൂട്ടോ അപ്പൊ അങ്ങനെയാണ് ചെയ്യണേ സാധാരണ നമ്മള് ഇത് സെപ്പറേറ്റ് ആയിട്ടൊക്കെ വഴറ്റിയൊക്കെ ചെയ്യാറുണ്ട് പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യണത് ഇഞ്ചി പച്ചമുളക് വേപ്പില ആവശ്യത്തിന് മസാലപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ട് ബീഫ് വേവിക്കാണ് അപ്പൊ അതെ ഞാൻ ചെയ്യാൻ പോണേ അപ്പൊ അതെ കുറച്ച് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഞാനിത് എടുത്തിട്ടുണ്ട് പക്ഷെ ഞാൻ എന്റെ ഒരു കണക്കിലാണ് ഇത് ഇടണേ ഉപ്പ് മുളക് പൊടി ഇതൊക്കെ ആവശ്യത്തിന് എടുക്കണുള്ളൂ ബാക്കി ഞാൻ ഇവിടെ എടുത്തു നോക്കിയാൽ
ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളപ്പോ ഇതില് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാനാണ്, നമ്മൾ ചേർത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുപ്പില, വെളുത്തുള്ളി, സബോള, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത് മസാലപ്പൊടി, ഇത്രയും സംഭവങ്ങൾ ചേർത്ത് നമ്മൾ ശരിക്കും തിരുമ്മിയതിനു ശേഷം അടപ്പത്ത് വെച്ചിടണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടാമത് വഴറ്റുണ്ടതിന് പകരം നമ്മൾ എല്ലാം ഒരുമിച്ച് ചേർത്തിട്ടാണ് അടപ്പത്ത് വെച്ചത്. ഇത് വേറെ ടൈപ്പ് മേക്കിംഗ് ആണോ, ഒരു പരീക്ഷണമാണ്, ചിലപ്പോ എന്താവും നമുക്ക് നോക്കാം. പിന്നെ നമ്മള് കപ്പ കഴുകി വാരി വെച്ചിട്ടുണ്ട്, ആ കപ്പ നമ്മള് ഇതിലിടും, ഇതിലിട്ടിട്ടാണ് വേവിക്കാൻ പോലെ. അതിനുശേഷം തേങ്ങയും ബാക്കി എല്ലാം മസാലപ്പൊടിയും ചേർത്ത് വറുത്ത് അരച്ചതിന് ശേഷം നമ്മൾ ഇതിൽ മിക്സ് ചെയ്യും. അപ്പൊ നമ്മളിപ്പൊ 3 വയസ്സിലായി, അപ്പൊ നമുക്ക് ഒന്ന് നോക്കാം 4ാമത്തെ വയസ്സിൽ. നല്ല മണമൊക്കെ ഉണ്ട്, മാറിയാ. ബീഫ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്, പക്ഷെ ചെറിയ പ്രശ്നം എന്ന് പറയണത് നമ്മുടെ കുക്കർ വളരെ ചെറുതായിരുന്നു, 1 കിലോ ബീഫും 1 കിലോ കപ്പ വേവാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ കുറച്ചും കൂടി വലിയൊരു കുക്കറിലേക്ക് ഈ ബീഫ് എടുത്ത് പകർത്തി വെച്ചു. ഇനി നമ്മളെ തേങ്ങ വറുത്ത് തേങ്ങയുടെ അരപ്പുണ്ടാക്കണം. ആ അരപ്പുണ്ടാക്കിയതിനു ശേഷം ആ അരപ്പും ഈ ബീഫിലേക്ക് ഇടണം, അതിന്റെ ഒപ്പം തന്നെ നമ്മൾ കപ്പയിട്ട് വേവിക്കണം. അപ്പൊ അങ്ങനെ നമ്മളൊരു കപ്പയും ബീഫും കൂടി അങ്ങനെ ഒരു മിക്സാണ് ഇപ്പൊ ചെയ്യാൻ പോണേ. അപ്പൊ ബീഫ് ഒന്നും കൂടി വലിയ കുക്കറിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുക്കാം. അപ്പൊ നമ്മളൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചീനച്ചട്ടിയിലേക്ക് ഇട്ടു. ഇനിയിപ്പോ തേങ്ങ അരച്ചു വെച്ചാൽ തേങ്ങ കുറച്ച് വേപ്പിലും നമ്മളെ ഈ ചീനച്ചട്ടിയിലേക്ക് ഇടണ്ട. എന്നിട്ട് നമ്മൾ ശരിക്കും ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചുവന്ന നല്ല ചുവന്ന നിറായി. ഇനിയിപ്പോ നമ്മളത് ബാലൻസുള്ള നമ്മള് നേരത്തെ എടുത്ത മസാലപ്പൊടി ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിൽ വന്നേക്കുന്നത് ഇത്രയും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് ഒക്കെ ചേർത്ത് ഒന്നും കൂടി നമ്മളിത് മിക്സ് ചെയ്യണേ. തേങ്ങ എടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കാം കേട്ടോ. നമ്മുടെ അരപ്പ് സെറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോ കപ്പ് എടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ വേണം. നന്നായിട്ട് കഴുകിയ ഭാര്യയുടെ കപ്പയാണ്. കപ്പ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടു. അതിനുശേഷം കപ്പ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. അപ്പൊ നമ്മളിത് അരച്ചേണ്ട ഈ അരപ്പെടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇടണ്ടോ. അപ്പൊ നമ്മളിത് അരപ്പും കപ്പയും ഈ ബീഫും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ വെന്ത ബീഫിലേക്ക് നമ്മൾ പച്ചക്കപ്പയാണ് നേരിട്ടിട്ടണേ. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ കപ്പയ്ക്ക് ചില കയ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കപ്പ മാത്രം സെപ്പറേറ്റ് വേവിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയും. കുറച്ച് മഞ്ഞൾ മാത്രം ഇട്ടിട്ട് മഞ്ഞൾ ഉപ്പിട്ട് കപ്പ വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വെന്ത കപ്പ എടുത്ത് ബീഫിലേക്ക് ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ചെയ്യാറുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കപ്പ നല്ല കപ്പയായതുകൊണ്ട് ഞാൻ ഈ കപ്പ കഴിച്ചേക്കണമെന്നാണ് അതുകൊണ്ട് എനിക്ക് അറിയാം അതുകൊണ്ട് നല്ല കപ്പയായതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ഇതിനകത്തേക്കിട്ട് വേവിച്ചത് പിന്നെ ഈ ബീഫിൽ കപ്പ കിടക്കുമ്പോൾ എന്ന് പറയുന്നത് ഈ കപ്പ കിടന്ന് വേവുമ്പോൾ ഗുണം എന്ന് പറയുന്നത് ഈ കപ്പ ഇതിന്റെ നെയ്യും കാര്യങ്ങളൊക്കെ കപ്പയിലേക്ക് കയറും അപ്പൊ കപ്പ കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും പിന്നെ നമ്മളിപ്പോ ഈ വറുത്തരച്ച് വെച്ച അരപ്പ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്യാൻ ഒന്നും കൂടി അത് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും പക്ഷെ നമ്മളിപ്പോ ഒരു പ്രാവശ്യം മാത്രമാണ് തേങ്ങ വറുത്തിട്ട് ഡയറക്റ്റ് അരച്ചിട്ട് അരപ്പ് ഡയറക്റ്റ് ചേർക്കുകയാണ് ചെയ്തത് ഇപ്പൊ ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു 5 മിനിറ്റ് വേണ്ട മതി ഒരു വിസലടിപ്പിച്ചാലും മതി ഒന്നോ രണ്ടോ വിസലടിച്ചാൽ ഒരുപാട് കഴിഞ്ഞാൽ കപ്പ വെന്ത് പോകും എന്തുവാന്ന് പറയുന്നത് നമ്മൾ ഈ കോട്ടയം സ്റ്റൈലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെന്ത കപ്പ് കുഴപ്പമില്ല നമ്മൾ അങ്കമാലി ഒക്കെ സ്റ്റൈലിൽ എന്ന് പറയുന്നത് കപ്പ അധികം കൂടെ കുഴയണത് നമുക്ക് ആർക്കും ഇഷ്ടമല്ല സമയം കോട്ടയം സ്റ്റൈലിലൊക്കെ എന്ന് പറയുന്ന കപ്പ ശരിക്കും കുഴഞ്ഞ് അവരെ ഒരു കുഴമ്പ് രൂപത്തിലിടുന്നത് പക്ഷെ നമ്മൾക്ക് ആ കപ്പ ഇങ്ങനെ പീസായിട്ട് തന്നെ നിൽക്കുന്നത് ഇഷ്ടം നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലേ കപ്പ ഇറച്ചി കഴിക്കുന്നത് അപ്പൊ നമുക്ക് നോക്കാം അപ്പൊ നമ്മുടെ കപ്പ ഇറച്ചി സെറ്റ് ആയിട്ടുണ്ട് കപ്പ ശരിക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇതില് കപ്പയും ഇറച്ചിയും എല്ലും ഉണ്ട് അവ എല്ലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് സവോള എടുത്ത് ഇതിന്റെ മുകളിൽ ഇതിങ്ങനെ ഇടാം കുറച്ച് സവോള എടുത്തില്ല അടിപൊളിയാണ് നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന കപ്പ അരിശിൽ അതേ രസമല്ല നമുക്ക് നല്ല ചൂടാണ് നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ അടിപൊളിയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കപ്പ അരിശൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കാര്യം 2 മാസം ആണെങ്കിലും ഞങ്ങള് വൈകുന്നേരം കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരങ്ങളില് വീടിന്റെ അടുത്തുള്ള സ്ഥലത്ത് പോയി കപ്പ അരച്ച് കഴിക്കല് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് അപ്പൊ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ്സായിട്ട പരിപാടി എന്ന് പറയുന്നത് ഈ കപ്പ അരച്ച് കഴിക്കലാ പിന്നെ ലോക്ക്ഡൌൺ ആവുന്ന സമയത്ത് എന്ന് പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് കൂടിയിട്ട് ഒന്നല്ലേ ഈ കപ്പ അരച്ച് ഉണ്ടാക്കും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത് അപ്പൊ ഈ കപ്പ അരച്ചും ഈ മിക്ക മലയാളികളും മിസ് ചെയ്യണ ഒരു സംഭവം ഈ കോട്ടയം സൈഡിലൊക്കെ കപ്പ ബിരിയാണി എന്നാണ് പറയണതാണ് നമ്മള് ഇവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് ഞാനിപ്പോ ഇതിപ്പോ ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചാൽ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി എല്ലാവർക്കും ഷെയർ ചെയ്യാന്ന് വെച്ചാൽ നല്ലതാണെങ്കിൽ മാത്രം കൊടുത്തതീലോ അല്ലെങ്കിൽ നമ്മൾ വലിയ സംഭവമാക്കി ഉണ്ടാക്കിയിട്ട് സെറ്റ് ആയില്ലെങ്കിലോ ഇത്തിരി എരിവ് കൂടുതലാണ് നല്ല മഴയും നല്ല ഒരു കട്ടൻ ചായ ഒക്കെ ഉണ്ടെങ്കിൽ സാറിന് ഗംഭീരമാണ് അപ്പൊ ഇനി ഒരു കട്ടൻ ചായ സെറ്റ് ആക്കാം അപ്പൊ ആദ്യമായിട്ട് ചെയ്ത കുക്കിംഗ് വീഡിയോ ആണ് ഇതിപ്പോ കുറെ പോരായ്മകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കറക്റ്റ് ആയിട്ടുള്ള സംഭവം ഒന്നല്ല പക്ഷെ സാറിന് ടേസ്റ്റ് ആയിട്ടുണ്ട് അടിപൊളിയാണ് അപ്പൊ എന്റെ ഇവിടെയുള്ള യുകെയിലുള്ള ഫ്രണ്ട്സിന് ഞാൻ എന്തായാലും ഞാൻ കൊണ്ടു തരാം തൊട്ടടുത്തുള്ളവർക്ക് എന്തായാലും തരും അപ്പൊ താങ്ക് യു എല്ലാവരും ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എന്താ സംഭാവന ഗംഭീരായാല പരിപാടി ഗംഭീരമാണെന്ന് സംഭാവന കുമിഞ്ഞു കൂടിയാല പരിപാടി നന്നാവുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കൂടിയാലും എനിക്ക് ലൈക്സും ഷെയറും കമന്റ്സും ഒക്കെ വന്നാലേ എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ അപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം ഓക്കെ അപ്പൊ ഇത് വിലയേറിയ കമന്റ്സ് എനിക്ക് തന്നെ കേട്ടോ എന്നാലാണ് എനിക്ക് ഇനി ഇതുപോലത്തെ സംഭവങ്ങൾ ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം കിട്ടുള്ളൂ അപ്പൊ ഓക്കെ താങ്ക് യു വെരി മച്ച്